നമസ്കാരം. പെട്ടെന്ന് ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് വേറൊന്നുമല്ല. നമ്മൾ ഇപ്പം നടക്കുന്ന സിനിമാ ഫീൽഡിലെ ഈ വിവരങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ടിയാ ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, രക്ഷപ്പെട്ട അല്ലെങ്കിൽ കയറി വന്ന നടിമാരെല്ലാം തന്നെ ശരീരം വിറ്റെന്നുള്ളതാണ്, അല്ലാതെ ഇവിടെ കയറി വരാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന പീഡിപ്പിച്ചു മറ്റാന്നൊക്കെ പറയുന്നവർ, പീഡനത്തെ ഞാൻ പീഡനമാണെങ്കിൽ നമ്മൾ കേസെടുക്കണം, അതാണ് നമ്മൾ പറയുന്നത്. ഇവരാരും തന്നെ സിനിമയിൽ ശോഭിക്കാത്തവരാണ്. പാർവതിയും പറഞ്ഞിട്ടുണ്ട് എന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ചാനലുകൾ അതിന് തമ്പനെയിൽ കൊടുത്തിട്ടുണ്ട്, എന്നെയും ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടവരുടെ പേര് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ചാനലുകളിൽ ഇവർ വ്യക്തമായിട്ട് വന്ന് മുഖം കാണിക്കുന്നു, പേര് പറയുന്നു, ഒരു കുഴപ്പവുമില്ല. രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായിട്ടാണ്. ഇപ്പം ഞാനിന്ന് നമ്മുടെ സിനിമാ ഫീൽഡിലുള്ള പഴയ കുറേ ബന്ധങ്ങളിലും ഒക്കെ ഒരുപാട് പേരെ ഞാൻ വിളിച്ചു. സിദ്ദിഖിക്കായ എനിക്ക് കിട്ടിയില്ല, വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ മറ്റു പലരെയും വിളിച്ചിട്ടും പുള്ളി സംസാരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അപ്പോൾ വിളിക്കും, എപ്പോഴെങ്കിലും നമ്മൾ സംസാരിക്കും പുള്ളിയുമായിട്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, പരാതി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ വെക്കാതെ സംഘം ചേർന്ന് ഒരുമിച്ച് വന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തപ്പോഴൊന്നും ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടെന്ന് നമ്മളാരും ഇവിടെ ആര് ചോദിക്കുകയോ ബഹളം വയ്ക്കുകയോ വഴക്കിടുകയോ ഒന്നും ചെയ്തില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക സാഹചര്യം എത്തുമ്പോൾ എങ്ങനെയാണ് കൂട്ടം ചേർന്ന് സംഘം ചേർന്ന് ഇത് ചോദിക്കുന്നു എന്നുള്ളതൊരു സംശയാസ്പദമായ കാര്യം തന്നെയാണ്. രാജ്യത്ത് നമുക്ക് നിയമങ്ങളുണ്ട്, സ്ത്രീകൾ നമ്മളെല്ലായിടത്തും മാനിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ള ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സിനിമാ ഫീൽഡിലാണ് വളരെ സുരക്ഷിതമായിട്ട് സ്ത്രീകൾ യാത്ര ചെയ്യുന്ന ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്കാണ് മിക്കവാറും ഡ്രൈവറുടെ കൂടെ ഒരു വണ്ടിയെ കയറ്റി അങ്ങ് വിടുകയായിരിക്കും മിക്കവാറും ചെയ്യുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളറാണ് അയാൾക്ക്. വിശ്വാസമായിട്ടുള്ള കുറേ ഡ്രൈവർമാരെയാണ് അദ്ദേഹം ടാക്സി സർവീസിന് വയ്ക്കുന്നത്. അത് വേറെ ആർക്കും, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഏതോ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ സിനിമ തുടങ്ങുന്ന ആ സമയത്ത് എൻ്റെ പൂജയെല്ലാം കഴിഞ്ഞ് സിനിമ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ലൊക്കേഷനിൽ താൻ പറയുന്ന വണ്ടിക്കാരെ വെക്കണമെന്നും പറഞ്ഞ് ഒരു പ്രൊഡ്യൂസർ സംസാരിച്ചപ്പോൾ, എൻ്റെ ആളുകളുണ്ട്, എനിക്ക് വണ്ടിയുണ്ട്, എൻ്റെ ആളുകളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അതൊന്നും ഇവിടെ നടക്കുകയില്ല, ഇന്ന് പച്ചയ്ക്ക് പറഞ്ഞ് പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട്, നടക്കുകയില്ല. നമ്മുടെ ആളുകളായിരിക്കും ഡ്രൈവർമാരായിട്ട്, പ്രത്യേകിച്ച് നടിമാരെ അവരെ കൊണ്ടുപോകുന്നത് നമ്മുടെ വണ്ടികളായിരിക്കും, നമുക്ക് ഉറപ്പുള്ള ആളുകളെ പോകത്തുള്ളൂ. അപ്പോൾ അവരൊരു ഗ്യാങ്ങാണ്, ആ ഗ്യാങ്ങിലുള്ള ആളുകളാണ്, ഒരു കൂട്ടുകെട്ടാണ്. അത് മോശത്തിന്മയുടെയോ അല്ലെങ്കിൽ മോശപ്പെട്ടൊരു കൂട്ടുകെട്ടല്ല, മറിച്ച് വിശ്വസ്തതരായിട്ടുള്ള കുറേ ഡ്രൈവർമാരുടെ ഒരു കൂട്ടുകെട്ടാണ്. നമ്മൾ ഏത് എത്രയോ പാതിരാത്രിയിൽ അല്ലേ, സുന്ദരികളാണ് നമ്മുടെ നടിമാർ, മിക്കവരും സുന്ദരികളാണ്, ചെറുപ്പക്കാരികളാണ്. അഭിനയിച്ച വേഷം വെച്ച് നോക്കുമ്പോൾ പലർക്കും അവരോട് വികാരവും ആസക്തിയൊക്കെ തോന്നാറുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും ഓരോരോ താല്പര്യം തോന്നാറുണ്ട്, ശാരീരികമായിട്ട് എല്ലാവർക്കും തന്നെ സിനിമ കാണുന്ന പലർക്കും അതെല്ലാവരും തന്നെ നമ്മുടെയൊക്കെ സംസാരങ്ങളിൽ വരുന്നൊരു കാര്യവുമാണ്, സ്വാഭാവികമാണ്. അത് മോശമായിട്ട് നമുക്ക് കാണാനും പറ്റത്തില്ല, കാരണം നമുക്ക് ആ കഥാപാത്രത്തെ വെച്ചുകൊണ്ടോ മറ്റോ ഒക്കെ ഒരു സിനിമാ നടിയോടുള്ള ആകർഷണം നമുക്കുണ്ടാകുക, അത് സ്വാഭാവികമാണ്. അപ്പം ഈ നടിമാരെല്ലാം തന്നെ വണ്ടിയെ കയറി രാത്രിയിൽ ലൊക്കേഷനിൽ നിന്ന് ഹോട്ടലിലേക്കും, ഹോട്ടലിൽ പോയിട്ട് കൃത്യസമയത്ത് ലൊക്കേഷനിലേക്കും ഒക്കെ വിളിച്ചുകൊണ്ട് വരണം. ഈ ഹോട്ടലിൻ്റെ തൊട്ടടുത്തൊന്നും ആയിരിക്കത്തില്ല ലൊക്കേഷൻ, മണിക്കൂറുകൾ ചിലപ്പോൾ യാത്ര ചെയ്യേണ്ടി വരും, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ചിലപ്പോൾ യാത്ര ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അരമണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി തന്നെ കൂടുതൽ സമയങ്ങൾ, എപ്പോഴാണ് നമ്മൾ ക്യാരവാനൊക്കെ കൂടുതലും അറേഞ്ച് ചെയ്ത് തുടങ്ങുന്നത് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയാണ്. അല്ലെങ്കിൽ അടുത്ത് തന്നെ അത്യാവശ്യം തേങ്ങാനും ഒക്കെ പറ്റുന്ന വീടുകൾ തന്നെ നമ്മൾ മുറികളൊക്കെ വിശ്രമിക്കാനും ഒക്കെ ആയിട്ട് ക്രമീകരിച്ചു കൊടുക്കും. ഇവിടെയൊന്നും നമുക്കറിയാലോ, ഇത്രയും നാളത്തെ ഇത്രയും വർഷത്തെ എനിക്ക് തന്നെ, ഞാൻ എനിക്ക് തോന്നുന്നു 87 തൊട്ടെങ്ങാണ്ട് 86 87 തൊട്ട് ഞാൻ ഫിലിം ഫീൽഡിൽ കയറിയിറങ്ങി നടക്കുന്ന ഒരാളാണ്. ആദ്യമൊക്കെ വായി നോക്കാൻ പോകുന്നത് പോലെ ഇത് കണ്ട് കൗതുകം കൊണ്ടുപോയി തുടങ്ങിയതാണ്. അതിനുശേഷം
പരിചയങ്ങളും ബന്ധങ്ങളുമായി ഞാൻ പോയി. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ ഞാൻ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും ഇത്രയും വർഷങ്ങൾക്കിടയിൽ നമ്മൾ ഒരു ഡ്രൈവറുടെ ഭാഗത്തു നിന്നും നടിമാരാക്രമിക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടതോ ആയിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ഒരു മോശം അനുഭവം ഉണ്ടായിട്ട് ഒരു നടിയും പറഞ്ഞ് കേട്ടിട്ടില്ല. അത് പ്രൊഡക്ഷൻ കൺട്രോളർമാർ തന്നെയാണ് അവരെ അക്കാര്യത്തിൽ ആ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇപ്പം പരാതി ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കും. ഇപ്പോഴും പറയുന്നുണ്ട് ചില നടൻ്റെ പേര് പറഞ്ഞിട്ട് ആ നടനല്ല എന്ന് പിന്നെ പറയുക. ഇതൊക്കെ വളരെ ചില വ്യക്തിഹത്യ നടത്തുക എന്നുള്ള അല്ലെ ക്യാരക്ടർ അസാസിനേഷനാണ് ഇതിനകത്ത് നടക്കുന്നത്. തേജോവധം ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലൊരു പ്രവൃത്തിയാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. സത്യം പുറത്തു പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയോ ഗ്യാങ്ങുകളുണ്ട്. പർപ്പസ്ഫുള്ളി ചില ആളുകളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞുള്ള ഒരു തീരുമാനമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ചില വ്യക്തികളെ നശിപ്പിക്കുക, അവരെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കുക, അവരുടെ ആ സ്റ്റാർ വാല്യൂ നശിപ്പിക്കുക, അതാണ് പവർ ഗ്രൂപ്പ് എന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുകേഷ് തന്നെ പറഞ്ഞല്ലോ, ഇപ്പം ഞാനൊരാളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അയാളെ വെച്ചെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടം വിജയിച്ചില്ലെങ്കിലും അപ്പോൾ അങ്ങനെയുള്ളതൊന്നും നടക്കത്തില്ലല്ലോ. അപ്പം ഒരു 80 കാലഘട്ടങ്ങളിലൊക്കെ പിന്നെ നസീർ സാറൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞ് കളറിലേക്ക് വരുന്ന ആ ഒരു കാലഘട്ടത്തൊക്കെ ചിലപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടാകാം. കാരണം അന്ന് വേറെ ഓപ്ഷൻസ് ഇല്ല. അന്ന് വിരലുണ്ടാവുന്ന കുറേ നായകന്മാരും അവരെ ചുറ്റിപ്പറ്റിയുള്ള സിനിമകളും അങ്ങനെയായിരുന്നു പോകുന്നത് അല്ലേ. നസീർ സാറ് തന്നെയായിട്ട് 900 സിനിമയെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അന്ന് നസീർ സാറ് പറയുകയാണ് ഇന്ന ഇന്ന നടിമാരെ വെക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വെച്ചെന്നല്ലേ, ഇന്ന ആളെ പുതുമുഖത്തെ എടുക്കണമെന്ന് പറഞ്ഞു. അന്ന് കുഞ്ചാക്കോ ബോബൻ അല്ലേ, പിന്നെ കുഞ്ചാക്കോയൊക്കെ ഉദയാടൻ സ്ഥാപകൻ, അദ്ദേഹത്തെ ഞാൻ ഉദ്ദേശിച്ചത്, അദ്ദേഹമൊക്കെ പറയുകയാണ് ഇന്നയാളെ വെച്ചൊരു ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ സ്ഥിരമായിട്ട് കുഞ്ചാക്കോ നിർത്തിയിരുന്ന കുറേ കഥാപാത്രങ്ങൾ ആലപ്പുഴ ഭാഗങ്ങളുണ്ടായിരുന്നു. കുറേ മനുഷ്യർ ആലപ്പുഴയിലുണ്ടായിരുന്നു. കുഞ്ചാക്കോയുടെ ഇഷ്ടത്തിനായിരുന്നു അവർ നിർത്തിയിരുന്നതെന്ന് പറഞ്ഞ് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. കുഞ്ചാക്കോ സാറാണ് ഞങ്ങളെ അവിടെ സ്ഥിരമായിട്ട് ചില വേഷങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള മുറികളുമൊക്കെ തന്ന് ചെറിയ ചെറിയ എക്സ്ട്രാ വേഷങ്ങൾ. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ ഇതുപോലെ തിരിച്ചറിയത്തില്ല. ഒരു വിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കയറ്റി ഇങ്ങനെ നിർത്താനും ഒക്കെ ആയിട്ട് സ്ഥിരം അവിടെ ഉണ്ട്. കാരണം ഡെയിലി അവിടെ 35 ദിവസം അവിടെ രാവും പോലും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. 1, 2, 3 സിനിമകളൊക്കെ അകത്തും പുറത്തും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് ഇൻഡോർ ഷൂട്ടായിരുന്നു, എല്ലാം സെറ്റിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് നമ്മൾ പുറത്തോട്ടൊക്കെ വരുന്ന എല്ലാവർക്കും ഇതൊക്കെ അറിയാം. അപ്പോൾ ആ കാലത്ത് ഒരു പക്ഷേ ഇങ്ങനെ ഇന്നയാളെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇന്നയാളെ വെക്കണമെന്നൊക്കെ ഒരു നിർദ്ദേശം നിർമ്മാതാവോ അല്ലെങ്കിൽ ഇവിടെ ഡയറക്ടറാണ് പിന്നെ എല്ലാം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ക്യാമറമാനോ മറ്റാരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസറോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഒരു സമയം കഴിഞ്ഞ് അത് സിനിമയിൽ നടക്കത്തില്ല. കാരണം ഇന്ന് ഒരു താരമൂല്യം ഇല്ലാത്തവർ പോലും കയറി വന്ന് നല്ല നല്ല സിനിമകൾ കളക്ഷൻ ഉണ്ടാക്കുന്ന, നല്ല ഹൃദയത്തിൽ തട്ടുന്ന തരത്തിലുള്ള സിനിമകൾ നടക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അവിടെ ഒരു സംവിധായകൻ, എനിക്ക് പരിചയമുള്ള ഒരുപാട് സംവിധായകരോട് ഇന്ന് ഞാൻ ഫോണിലൊരു 5-10 പേരോട് ഞാൻ നേരിട്ട് സംസാരിച്ചപ്പോൾ നല്ല നല്ല സിനിമകൾ ഇറക്കിയതാണ്. അതിലൊന്ന് ഇന്നിപ്പം പുതിയൊരു സിനിമ ഇറങ്ങുന്നുണ്ട്, റഷീഖയുടെ മനോരാജ്യം, ആസ്ട്രേലിയയിൽ ചിത്രീകരിച്ചാണ്. നാളെ ഒന്ന് കാണാൻ പോണെന്ന്, റിലീസിന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നല്ല സിനിമകൾ ഇറങ്ങാനാണ് എപ്പോഴും ഒരു സംവിധായകൻ ആഗ്രഹിക്കുന്നത്, ഒരു നിർമ്മാതാവ് ആഗ്രഹിക്കുന്നത് താൻ മുടക്കുന്ന പൈസ എനിക്ക് തിരിച്ചു കിട്ടണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ചില ആളുകൾ ഇതിനകത്ത് പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്, നാട്ടിലൊരു ഒരു എന്താ പറയുന്നത്, തന്നെ പരസ്യമായ രഹസ്യം എന്നൊക്കെ പറയുന്ന പോലെ പറയുന്നുണ്ട് പെണ്ണ് പിടിക്കാനാണ് പലരും സിനിമ എടുക്കുന്നതെന്ന്. എടാ, പെണ്ണ് പിടിക്കാനായിട്ട് ഇത്തരം സിനിമ എടുക്കുന്നത്? ഇവിടുന്ന് മലേഷ്യയിലേക്കോ അല്ലെ ബാങ്കോക്കിലേക്കോ പിന്നെ വേറെ എവിടെയാ വിയറ്റ്നാമോ അല്ലെ അങ്ങനെ ഒരു എത്രയോ സ്ഥലങ്ങൾ ലീഗലായിട്ട് പെണ്ണുങ്ങൾ വേണ്ട, ദുബായ് ചെന്നാൽ കിട്ടുമല്ലോ. നമ്മുടെ മലയാളി പിള്ളേർ ദുബായിൽ ഇഷ്ടംപോലെ കൊടുക്കുന്നവരുണ്ട്, ഒന്നും രണ്ടുമൊന്നുമല്ല. മലയാളി പിള്ളേർ ദുബായിൽ കിട്ടുന്നത് ചരിത്രമാണ്, അവിടെ ചെന്ന് ഉറപ്പാണ്. അതിനൊന്നും ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ദുബായ് സർക്കാരിന് എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഒന്നും വരച്ചു വെക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞുതരാം അവിടെ എവിടെയൊക്കെ മലയാളി പിള്ളേരെ കിട്ടുന്നുണ്ട്, കുവൈറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല, എല്ലായിടത്തും ഉണ്ട് ഇത്. ഇപ്പോൾ പെണ്ണ് പിടിക്കാനായിട്ട് ആരും സിനിമ എടുക്കുമെന്ന് പറഞ്ഞാൽ അത് ഈ കാലത്ത് അത് വളരെ ചീപ്പായിട്ടാണ്, ഇവിടെ കിട്ടുന്നതിലൊക്കെ ചീപ്പായിട്ടും തുറന്നും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. അവിടെ ഈ രാജ്യങ്ങളെല്ലാം പോയി കിട്ടും, ഇഷ്ടമുള്ള ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാം.
മണിക്കൂർ പറഞ്ഞ് നമുക്ക് വിലയ്ക്ക് മേടിക്കാം. ഇവിടെ പോയി അനുഭവമുള്ള യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ പെണ്ണ് പിടിക്കാൻ വേണ്ടിയിട്ട് ആര് സിനിമ എടുക്കുമെന്ന് ദയവീത് പറയരുത്. കാരണം 50 ലക്ഷം മിനിമം 50 ലക്ഷം രൂപ തട്ടിക്കൂട്ട് പാടത്തിന് നമുക്ക് വേണ്ടി വരും. അവിടുന്ന് മേലോട്ടേ പോകത്തുള്ളൂ പെണ്ണ് പിടിക്കാൻ വേണ്ടി. അതും എത്ര ക്യാരക്ടർ കാണും ഒരു സിനിമയിൽ? 100 200 പെണ്ണുങ്ങളൊന്നും കാണത്തില്ലല്ലേ. ഇനി ഉണ്ടേ തന്നെയും 2 മാസമാണ് പരമാവധി, 60 ദിവസമാണ് ഷൂട്ട് വരുന്നത്. ഈ കൂടുതലൊക്കെ വന്നാൽ പിന്നെയും പൈസ കൂടത്തേ ഉള്ളൂ. ഏറ്റവും കൂടിയത് നമ്മൾ ബിഗ് ബജറ്റ് അല്ല, ഞാൻ പറഞ്ഞ ആവറേജ് സിനിമകളിലേക്ക് ഏറ്റവും പരമാവധി വന്നാൽ അത് 60 ദിവസത്തിൽ കൂടുതൽ ഓടിക്കത്തില്ല, ഷൂട്ടിങ് ഓടിക്കുകയില്ല, ഓടിച്ചത് നഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് ഈ 200 അല്ലെ 300 പെണ്ണുങ്ങൾ അതിനകത്തോട്ട് ക്യാരക്ടറായിട്ട് എടുത്തിട്ട് പെണ്ണ് പിടിക്കാൻ നോക്കിയാലും തേഞ്ഞു പോകത്തേ ഉള്ളൂ, അല്ലാതെ ഇതൊന്നും ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ വെറും ചുമ്മാ നമ്മളൊരു ഗമയ്ക്ക് ഇങ്ങനെ പറയും. പണ്ട് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ഷീലയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, മറ്റവരെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിലിരുന്ന് ചിലരൊക്കെ ഗീർവാണ കഴിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ പറയുന്നതാണ്. എന്നാൽ ഷീലയുടെ ജീവിതത്തിൽ ചിലപ്പോൾ വല്യം കാണും, അല്ലെ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് വ്യക്തിപരമായി. ഇപ്പോൾ ലൈംഗികത വികാരം എല്ലാവർക്കും ഉണ്ടല്ലേ. അപ്പം വ്യക്തിപരമായിട്ട് നമുക്ക് താല്പര്യം തോന്നി, ഇഷ്ടം തോന്നുന്നവരോട് ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന നമുക്ക് വെച്ചാൽ, ഞാൻ വിശ്വാസപരമായിട്ടുള്ളൊരിതല്ല, വിശ്വാസപരമായിട്ടാണെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞാൻ കൂട്ടു നിൽക്കത്തില്ല. മറ്റേത് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. രാജ്യത്തിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്, വ്യക്തികൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നുള്ള ഈ ആരോപണങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ അടുത്ത് നിൽക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെണ്ണുങ്ങൾ കിടന്ന് ബഹളം വയ്ക്കുന്നു അല്ലേ? ശരിക്കും ബഹളം വയ്ക്കും അടുത്ത് നിൽക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പോൾ അത്രയും ആളുകളുടെ മുമ്പിൽ പരസ്യമായിട്ട് പെട്ടെന്ന് പ്രതികരിക്കാൻ പെണ്ണിന് ഒരു ആർജവുമുണ്ട്, ധൈര്യമുണ്ട്. പിന്നെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുന്ന ട്രെയിനിൽ. ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു, ട്രെയിനിനകത്ത് ഒരാൾ ഇരുന്ന് കാണിക്കുന്ന വൃത്തികേടുകളെന്നും പറഞ്ഞെടുത്ത് വീട്ടിരിക്കുന്ന വീഡിയോ. ഇതൊക്കെ നമ്മൾ കാണുന്നു, പരസ്പരം താല്പര്യമുള്ളവരത് ചെയ്യുന്നു, പരസ്യമായിട്ട് ചെയ്യുന്നു. മറ്റാരെങ്കിലും നോക്കുന്നുണ്ടോ, കിസ് ചെയ്യുന്ന കാണുന്നുണ്ടോ, അല്ലെ എവിടെയെങ്കിലും പിടിക്കുന്ന. ഇന്നത്തെ ആ വീഡിയോയിൽ ഞാൻ യൂട്യൂബിൽ കണ്ടത് മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന, മംഗലാപുരത്ത് നിന്ന് അപ്പുറത്ത് ഇങ്ങോട്ട് മംഗലാപുരത്തേക്ക് വരുന്നൊരു ഇതാണ്, കാസർഗോട്ടേക്ക് വന്ന്. അവിടെ കൊണ്ടാണ് ആ വീഡിയോ സ്റ്റോപ്പാകുന്നത്. അതിനകത്ത് പച്ചയ്ക്ക് അവളെ പിടിക്കുകയും കിസ് ചെയ്യുകയോ അവിടെ എവിടെയൊക്കെ കയറി പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവൻ എടുത്തിട്ടുണ്ട്, ബ്ലർ ചെയ്ത കാണിച്ചു കേൾക്കുന്നത് ആരാന്ന് മനസ്സിലാകുകയില്ല. അപ്പം അങ്ങനൊരു സാഹചര്യം ഇന്നിവിടെ ഉണ്ട് അല്ലേ. അപ്പം പ്രതികരിക്കേണ്ട അടുത്ത് പ്രതികരിക്കാൻ എല്ലാവർക്കും അറിയാം. ആരൊക്കെ കണ്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന് ചെയ്യാനും ആളുകൾക്ക് ഇന്ന് അറിയുകയും ചെയ്യാൻ സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. അപ്പം അങ്ങനൊരു ഒരു കാലഘട്ടത്തിൽ 10 വർഷം മുമ്പെന്നെ പീഡിപ്പിച്ചെന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ 5 വർഷം മുമ്പെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, ഇതിനു മുമ്പേ ഇത് പ്രതികരിക്കാമായിരുന്നു, കൂട്ടം കൂടി ഇങ്ങനെ വരേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഉണ്ട്. ഇവർ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർ പറയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു വലിയ നടി ഒരു സ്റ്റാർ ആകാൻ ഇവർക്ക് സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നത് അതാണ്. അങ്ങനൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും പരാതി പറയത്തില്ലായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഇവർ തന്നെ സംസാരിക്കുന്നത്. ഞാനങ്ങനെ പറയുന്നില്ല, ഇവരുടെ സംഭാഷണം കേട്ടാൽ മനസ്സിലാകും ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണെന്നുള്ളത് മനസ്സിലാകും. അല്ലെങ്കിൽ ഇത്രയും നാൾ എന്തുകൊണ്ട് ഇവർ പ്രതികരിച്ചില്ല? നമ്മൾ ഭീഷണിപ്പെടുത്തി, സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഭീഷണിപ്പെടുത്തി, ഈ സിനിമാ ലൊക്കേഷനിൽ പൂട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ പോലും നമുക്കൊരുപാട് ന്യായങ്ങളുണ്ട് അതിനകത്ത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരാളെ നമ്മൾ സിനിമാ ലൊക്കേഷനിൽ വന്നു, അവിടെ നമ്മൾ പൂട്ടിയിട്ടു, പീഡിപ്പിച്ചു, എല്ലാം ശരിയാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് തീർന്ന് സിനിമ വെളിയിറങ്ങുന്ന സമയത്തെങ്കിലും ഈ നടി അത് കാണാൻ വന്നില്ലേ, ആളുകൾ ചോദിക്കത്തില്ലേ? ഇനി ഇവരുടെ വീട്ടിലെ ആളുകളില്ലേ, ബന്ധുക്കളില്ലേ, കൂട്ടുകാരില്ലേ, ഇവരാരെങ്കിലും ഒക്കെ വിളിച്ചു ചോദിക്കത്തില്ലേ ആ നടി എവിടെയെന്ന് അന്വേഷിച്ചു വരത്തില്ലേ, ആ നടൻ എവിടെയെന്ന് ആരായാലും അന്വേഷിക്കും. അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ ഭീഷണിപ്പെടുത്തി നമ്മൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. കോടതിയുടെ കാര്യം എനിക്കറിയത്തില്ല, നമ്മൾ കോടതിയെ മാനിച്ചില്ലേ പിന്നെ കോടതി ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകും, എന്തോന്നാലും എനിക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നു ഇത്രയേ ഉള്ളൂ, ഒരു സാഹചര്യത്തിൽ നമ്മൾ ട്രാപ്പ് ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ ആ സാഹചര്യത്തിൽ നിന്ന് അവിടെ വെച്ച് നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇവിടെ ട്രാപ്പ് ചെയ്യപ്പെട്ടു പോയ എറണാകുളത്തൊക്കെ തന്നെ പല പെൺകുട്ടികളും പലയിടത്തും ഈ സ്വർണ്ണവേട്ടക്കാർ പിടിച്ചതൊക്കെ ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ട്രാപ്പിൽ പെട്ടു, അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ല, ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, കണ്ണ് വെട്ടിച്ച് ഒരു കണക്കിൽ ചാടി ഓടി വന്ന് പരാതിപ്പെട്ടു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സർക്കിളിൽ നിന്ന്, ആ ഒരു സർക്കംസ്റ്റാൻസിൽ നിന്ന്, ചുറ്റുപാടിൽ നിന്ന് നമ്മൾ എപ്പോഴാണോ വെളിയിലോട്ട് ചാടുന്നത് ആ നിമിഷം നമുക്ക് പ്രതികരിക്കാവുന്നേ ഉള്ളൂ. അന്നേരം വലിയ ബുദ്ധനും ശ്രീബുദ്ധനും മറ്റവരും ഒക്കെ കളിച്ചിട്ട്
ശ്രീകൃഷ്ണനൊക്കെ ആയിട്ട് നിന്നിട്ട് പിന്നെ ഞാൻ എനിക്ക് അങ്ങനെ അയ്യോ അയ്യോ എന്ന് വിളിച്ചിട്ട്, അത് എനിക്ക് സംശയമാണത്. കാരണം പെണ്ണൊരിക്കലും അവളെ പീഡിപ്പിച്ചവർ അല്ലെങ്കിൽ അരാസ് ചെയ്യുകയോ മറ്റു തരത്തിൽ വേദനിപ്പിക്കുകയോ ഇട്ടുണ്ടെങ്കിൽ അവളൊരു ആനയെപ്പോലെ പക വയ്ക്കുന്നവരാണ്. പെട്ടെന്ന് തന്നെ പ്രതികരിക്കുക, ആന പെട്ടെന്ന് പ്രതികരിക്കും, ഓർത്തിരുന്ന് പ്രതികരിക്കത്തില്ല. അപ്പം അതിന് ദേഷ്യം വന്ന അപ്പം അത് തലയേറ്റ് കുലുക്കി അത് പാപ്പാനെയൊക്കെ എടുത്ത് നിലത്തിലടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അവിടുന്ന് എത്ര ഇതാണെന്ന് പറഞ്ഞാലും പ്രതികരിക്കുന്നു അവർ. അത് പ്രതികരിക്കാതെ ഇത്രയും നാൾ നിന്നിട്ട് കൂട്ടം കൂടി വരുന്നു. സിനിമയിൽ പ്രഗത്ഭരായിട്ടുള്ള ചില ആളുകളുടെ, ചില ഗ്രൂപ്പുകാരുടെ, ചില ആളുകൾ നീയല്ല, ചില ഗ്രൂപ്പുകാരുടെ പേര് ഇതിൽ വരുന്നില്ല. ഇതിനെ രണ്ടോ മൂന്നോ ഗ്രൂപ്പോ ആയിട്ട് തിരിച്ചാൽ അതിൽ ഒരു ഒന്നൊന്നര ഗ്രൂപ്പുകാർ വെളിയിൽ വരുന്നില്ല. അവരെ ഇങ്ങനെ മാറ്റി കടഞ്ഞ് വെണ്ണ കടഞ്ഞ് മാറ്റിയതുപോലെ അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായതും എനിക്കത് തന്നെയാണ്. ചില ആളുകൾ നമ്മളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവരുടെ പേരിൽ ആരോപണം. അവരൊക്കെ പതി പിന്നെ പിന്നെ ഹരിചന്ദ്രന്മാരെന്ന് പറയുന്നത് പോലെ അവർ മാറി നിൽക്കുകയാണ്. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമയിൽ രക്ഷപ്പെട്ട നടിമാർ കിടന്നു കൊടുത്താണ് രക്ഷപ്പെട്ടതെന്നും പ്രശസ്തി ഉണ്ടാക്കിയതെന്നും ഒക്കെ അവരുടെ കഴിവിനെ കുറിച്ച് ഇവർ പറയുന്നില്ല എന്ന് പച്ചയ്ക്ക് പറയുന്ന ഈ സാധനങ്ങൾക്കെതിരെ തീർച്ചയായിട്ടും പരാതി പറയേണ്ട സമയം അതിക്രമിച്ചു. പരാതി കൊടുക്കേണ്ട, പരാതി പറയുകയല്ല, റിട്ടേൺ കംപ്ലയിൻറ്റ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം ഞങ്ങൾ, ഞാനൊക്കെ ഇങ്ങനെ മോശപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് വന്നതെന്ന് ആണ് ഇവർ പറയുന്നതെന്ന് അവർക്ക് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കിടന്നു കൊടുത്താലേ അല്ലെ ശരീരം കൊടുത്താലേ രക്ഷപ്പെടത്തുള്ളൂ, ചാൻസ് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കത് ഒരു തരത്തിലും അംഗീകരിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം വെച്ചാൽ എന്താ, ഈ ഈ രക്ഷപ്പെട്ട നടിമാർക്കൊന്നും അവർക്ക് അഭിനയം അറിയാത്തവരാണോ? അല്ല, നല്ല അഭിനയ ടാലൻ്റുള്ള നല്ല ഭാവ അഭിനയം അറിഞ്ഞവർ തന്നെയാണ് നമ്മൾ കാണുന്നതാണല്ലേ ഓരോ സിനിമകളിലും. നമ്മളത് അറിയുന്ന, അടുത്തറിയുന്നവരാണ് നമ്മൾ. അപ്പം അവരെല്ലാം ഇങ്ങനെ കിടന്നു കൊടുത്തു അഡ്ജസ്റ്റ് ചെയ്തിട്ടുമാണ്, മഞ്ജു വാര്യർ ഉൾപ്പെടെ ഉള്ളവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ ദിവസം ഒരു ഇതിൻ്റെ തമ്പനയിൽ, യൂട്യൂബിൽ തന്നെ ഒരു തമ്പനയിൽ കണ്ടവർ, എട്ട് പേർക്ക് കിടന്നു കൊടുത്ത് മഞ്ജു എന്നും പറഞ്ഞ് ചുമ്മാ ഈ ചാനലിന് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു സീരീസ് ആയിട്ടാണ് വരുന്നത് മമ്മൂട്ടിയിലോ മോഹൻലാലും കുടുങ്ങുമോ എന്നുള്ളത്. വരുന്ന രണ്ട് മൂന്ന് വീഡിയോ, രണ്ട് മൂന്ന് കാര്യം കൂടെ പറയാനുണ്ട്. അത് കഴിയുമ്പോൾ ഞാനത് കുടുങ്ങോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ സത്യാവസ്ഥ ഞാൻ വെളിപ്പെടുത്തി തരാം. വലിയ ചാരചക്രവർത്തിമാരാണല്ലോ, അപ്പോൾ അവർക്കുള്ള വെടി വരുന്നുണ്ട്, അത് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാധ്യമങ്ങളാണെങ്കിലും, സുരേഷ് ഗോപിച്ചേട്ടൻ ചോദിച്ചത്, സുരേഷ് ചേട്ടൻ ചോദിച്ചത് വളരെ കറക്റ്റായിട്ടൊരു കാര്യമാണ്. മാധ്യമങ്ങൾക്കുള്ള തീറ്റ ശരിയാണ്, ആ വാക്ക് കറക്റ്റാണ്. നമ്മളിപ്പോൾ പശുവിനും ഇതിനുമൊക്കെ തീറ്റ കൊടുക്കുന്ന പോലെ, ആടിനുമൊക്കെ തീറ്റ കൊടുക്കുന്നത് പോലെ കിട്ടിയ ഒരു തീറ്റയാണ് ഇവർക്ക് ഈ ഇതെന്ന് പറയുന്നത്. എന്തെങ്കിലും എത്തിക്സ് ഉണ്ടോ ഈ മാധ്യമങ്ങൾക്ക്? മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാം തന്നെ പറഞ്ഞിട്ടുണ്ട്, APJ അബ്ദുൽ കലാം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങൾ 50% സത്യം പറയണമെന്ന്. എനിക്കറിയാവുന്ന പല കേസുകളും എന്നോട് തന്നെ ചോദിച്ചു, ഞാൻ നേരിട്ട് കണ്ട് ദൃശാക്ഷിയായിട്ടുള്ള പല സംഭവങ്ങളും എന്നോട് വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ചെടുത്തുകൊണ്ട് പോയിട്ട് പിറ്റേ ദിവസം പത്രത്തിൽ വരുമ്പോൾ ഒരു പുലബന്ധം പോലും ഇല്ല, നമ്മളിങ്ങനെ അന്തിച്ചിരിക്കും. റിപ്പോർട്ടർമാരെ വിളിച്ച് ഞാനൊക്കെ അന്ന് ഇതുപോലുള്ള സംവിധാനങ്ങൾ, നമ്മൾ തുടർന്നിടത്തും പിടിക്കുന്നതൊക്കെ വാട്സപ്പിൽ കൂടെ എടുത്ത് ഇങ്ങനെ ലോകം മുഴുവൻ വിടുന്ന പരിപാടി അല്ലേ, ഫോണിൽ കൂടെ വീഡിയോ എടുത്ത് വിടുന്ന പരിപാടിയൊന്നും വന്നില്ല. ഫോൺ പോലും ഇല്ല നമുക്ക് ആർക്കും, ലാൻഡ് ഫോണേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ട് പത്ര ഓഫീസിൽ ചെന്നൊക്കെ ഞാൻ പല കാര്യങ്ങളും ചോദിച്ച് തർക്കിക്കുകയും വഴക്കിടുകയും ചെയ്തിട്ടുണ്ട്. കാരണം നേരിട്ട് കണ്ട് ഞാൻ ദൃശാക്ഷിയാണെന്നൊരു അവർ പ്രസിദ്ധീകരിക്കില്ല, കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പാണ് എവിടെയും വലുത്. ആരൊക്കെ ബലിയാടാകുന്നു എന്നുള്ളത് അവരുടെ വിഷയമല്ല. ഒന്നെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു ഗുണ്ടയോ ഒക്കെ സ്വാധീനിച്ചാൽ അതിനനുസരിച്ച് എഴുതുന്നവരാണ് ഈ മാധ്യമങ്ങൾ. കാരണം ഒരു പരിധിക്കപ്പുറം തൂലിക ചലിപ്പിച്ചാൽ, ഒരു പരിധി വിട്ട് തൂലിക ചലിപ്പിച്ചാൽ അവരുടെയൊക്കെ ആയുസിനെ അത് ബാധിക്കുമെന്ന് അവർക്കും അറിയാം. അതുകൊണ്ടാണ് പലരും സത്യം പ്രഘോഷിക്കാതെ ഓരോരുത്തരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച്, അല്ലെ, നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കാണും, ഏതെങ്കിലും ഒരു യമാൻ വിളിച്ചു കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ ആ യമാൻ പറയുന്നതിനപ്പുറം സത്യമോ നീതിയോ ഒന്നും അല്ല, യമാൻ പറയുന്നതിനപ്പുറം പിന്നെ ചെയ്യത്തില്ല. ഈ കഴിഞ്ഞിടെ എനിക്ക് തൃക്കാക്കര സ്റ്റേഷനിൽ അതുപോലൊരു പ്രശ്നം ഉണ്ടായതാണ്. ഞാൻ സത്യം ഞാൻ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ പറഞ്ഞു. ഇതുവരെ ഇതൊന്നുമില്ല, ഞാൻ തെറ്റുകാരനാണോ നിങ്ങൾ തന്നെ ശിക്ഷിച്ചു. എനിക്കൊരു ഞാൻ ആർക്കും വാക്ക് കൊടുത്തില്ല, ഞാനവിടെ ജീവിച്ചോളാം, ജീവിക്കാനും എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. സത്യം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം.
അപ്പോൾ മാധ്യമങ്ങൾ സത്യം വെളിച്ചത്ത് കൊണ്ടുവരാനും സത്യസന്ധമായി വാർത്ത കൊടുക്കാനുമാണ് തയ്യാറാകേണ്ടത്. അതല്ലാതെ ചാനൽ ചർച്ച, ഈ ചാനൽ ചർച്ച തന്നെ വന്നത് എന്തിനാണ്? പ്രേക്ഷകരെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്കാർക്ക് ഇത് ഇരുത്തി ഇങ്ങനെ പിന്നെ കീരിയും പാമ്പും കൂടെ എന്നതുപോലെ ഇരുന്ന് ഭയങ്കര തർക്കവും ബഹളവും ഒക്കെയാണ്. ഇനി പണ്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ ലീഡർ കരുണാകരൻ ഉണ്ടായിരുന്ന സമയത്ത്, ഞാനൊക്കെ വളർന്നു വരുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം മകനും പത്മജിയൊക്കെ കൂടെ ഭയങ്കര വഴക്ക്, പത്രത്തിൽ ഭയങ്കര വഴക്കുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ ഇവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് തന്നെ, രാവിലെ ഒരു വീട്ടിൽ നിന്ന് പത്മജ രണ്ടു പേർക്കും കൂടെ വിളമ്പി കൊടുക്കുന്നു, ഒരുമിച്ചിരുന്ന് പത്മജ എല്ലാവരും കൂടി ഇരുന്ന് തിന്നുന്നു, രണ്ടു പേരും രണ്ട് കാറിൽ കയറി പോകുന്നു. അതായത് നമ്മുടെ യൂട്യൂബിൽ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു യൂട്യൂബിലോ ടിക്ടോക് യൂട്യൂബിലാണെന്ന് തോന്നുന്നത് ഷോർട്സിൽ, വീഡിയോ ഷോർട്സിൽ കണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു പട്ടി ഗേറ്റിന് പുറത്ത് രണ്ട് പട്ടികൾ അകത്തോട്ട് നോക്കി, ഒരു വീടിനകത്തൊരു അകത്തോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ പട്ടികൾ റോഡിൽ ഇങ്ങനെ ഗേറ്റിങ്ങിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിൻ്റെ ഈ പട്ടികളുടെ പുറകിൽ കൂടെ വന്നേച്ച് ഈ ഗേറ്റിന് ഇപ്പറേ ഉള്ള മതിലിനിടയിലുള്ളൊരു വിടവിൽ കൂടെ ഈ ഒരു പട്ടി അകത്തോട്ട് കയറുന്നു. അപ്പം നമ്മളിങ്ങനെ ആകാംക്ഷയോട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതെന്തിനാണ്? ഈ പട്ടി മറ്റ് രണ്ട് പട്ടികൾ അകത്തോട്ട് നോക്കി, അപ്പോൾ അകത്ത് എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ അവരെ പിടിക്കാൻ ഈ പട്ടി നൂണ്ട് കയറുകയാണെന്ന് ആദ്യം ഞാൻ കരുതി. അകത്ത് ഇങ്ങോട്ട് വന്നേച്ച് ഈ ഗേറ്റിൻ്റെ അങ്ങോട്ട് വന്ന് തിരിഞ്ഞ് നിന്നേച്ച് ഗുർ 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 എന്നും പറഞ്ഞ് കുരയ്ക്കുക, ഭയങ്കര ഒരു തമാശയായിട്ട് തോന്നുന്നു. അപ്പം മാധ്യമങ്ങൾ ചെയ്യുന്നത് ഇതുതന്നെയല്ലേ? അവർക്ക് ഒരു തിണ്ണമെടുക്കും, ഇരുന്ന് എന്തും പറയാം എന്നുള്ളൊരിതാണ്. ഇതുമൂലം ബലിയാടാകുന്ന എത്രയോ പേരുണ്ട്. സത്യത്തെ പുറത്തു കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പം നമ്പി നാരായണൻ അങ്ങനെയായിട്ട് പറഞ്ഞിട്ട്, നമ്മുടെ ചാരക്കേസല്ലേ, ISRO ചാരക്കേസ് എന്നും പറഞ്ഞ് ചാരവൃത്തി എന്നൊക്കെ പറഞ്ഞ് എന്തും വേണ്ട അവരെ ദ്രോഹിച്ച്, അവരെന്തും വേണ്ട ദ്രോഹിച്ച് അല്ലേ അവസാനം സത്യം വെളി വന്നു. വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതുപോലെ മധുരമ്പുഴയിൽ ഒരു മധുരമ്പുഴ പള്ളിയിൽ ചെല്ലുമ്പോൾ നമ്മൾ എഴുതിയിട്ടുണ്ട്, സഹനദാസൻ ഒരു കത്തനാറുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, തോമാ കത്തനാരനാണ് എഴുതി വെച്ചിട്ടുണ്ട്. സഹനദാസൻ മറിയക്കുട്ടി കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വൈദികൻ്റെ വിലാപത്തിൻ്റെ ഒരു ചുരുക്കെഴുത്താണ് സഹനദാസൻ എന്നുള്ളത്. ഇത്ര വർഷം ആ മനുഷ്യൻ പേര് കേട്ട് പള്ളിയിൽ നിന്ന്, ഇടവകക്കാരിൽ നിന്ന്, മേലധികാരികളിൽ നിന്ന് നീറി നീറി ആ മനുഷ്യൻ കിടന്ന് അവസാനം സത്യം മറിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ വിട പറയുകയാണ്. ഒരു വൈദികൻ, കത്തോലിക്ക സഭയിലുള്ള ഒരു വൈദികനാണ്. ആ കുടുംബം തകർന്നു പോയി. മറിയക്കുട്ടി കൊലക്കേസിൽ ഈ അച്ഛനെ പ്രതിയാക്കിയ, അച്ഛൻ്റെ ലോഹയാണ്ട് കൊണ്ടുവിടുവോ എന്തോ ഒരു പ്രശ്നം, കൃത്യമായിട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. അത് പ്രതിയാക്കിയ കുടുംബം, അത് എനിക്ക് പരിചയമുള്ള ഒരു സഹോദരനാണ്. ആത്മീയമായിട്ടൊരു ധ്യാന കേന്ദ്രത്തിൽ വെച്ചിട്ട് എനിക്ക് വളരെ അടുപ്പമുള്ളൊരു ബ്രദറാണ് അദ്ദേഹമാണ്. ആ കുടുംബത്തെ ഒരു ആത്മീയ സ്പിരിച്വൽ ഷെയറിംഗ് ഉണ്ട് അവിടെ. ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന് അങ്ങനെ ഒരു ഇതുണ്ട്, ആത്മീയമായിട്ട് സംസാരിക്കാനും ചില വെളിപാടുകളൊക്കെ കൊടുത്തു കൊടുക്കുന്ന നല്ല പ്രാർത്ഥനക്കാരായിട്ടുള്ള മനുഷ്യരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു ലോഹ ഇങ്ങനെ കിടക്കുന്ന കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഒരു നിഷേധിച്ചെങ്കിലും കർത്താവ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇന്നടുത്ത് കൊണ്ടുപോയി ഇട്ടതായിട്ടാണ് കാണി, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പൊട്ടിക്കരഞ്ഞ് ഇതാവർ. പിന്നീട് അച്ഛനെ വന്ന് കാലേ പിടിച്ച് മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് അവർ മരിച്ച അച്ഛൻ പോലും മരിക്കുന്നത്. കാരണം സത്യം പുറത്തു വരാത്തതിലുള്ള ദുഃഖം അത് ഭയങ്കര ഒരു വിഷമമാണ് നമ്മുടെ. ഞാനിന്ന് സിദ്ദിഖിയാൻ്റെ മോന് വിളിച്ചിരുന്നപ്പോൾ ഇക്കെ വളരെ വിഷമത്തിലാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളത് പ്രതികരിച്ച് അതിനൊരു നടപടി ഉണ്ടാക്കി കംപ്ലയിൻ്റ് കൊടുക്കണം. കംപ്ലയിൻ്റ് കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകണം. ഞാനൊരിക്കലും അത് ആരെയും വെക്കാരത്തി സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയത്തില്ല, ഒരിക്കലും ഞാൻ പറയത്തില്ല. പക്ഷേ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദന വിഷമം, ത്രിശങ്കു സ്വർഗത്തിൽ നിർത്തി നമ്മൾ പീഡിപ്പിച്ച് അതിൽ ആനന്ദം കാണുന്നവരാണ്. ഇതൊരു ക്രൂരതയാണ് മാധ്യമങ്ങളിൽ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, വെറും ക്രൂരതയാണ്. ആ ക്രൂരത നമ്മൾ ഒരു പരിധിക്ക് അപ്പുറം വിടുമ്പോൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമം എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞറിയിക്കാൻ പറ്റുന്നത് അവരുടെ കുടുംബം, അവരുമായിട്ട് ചുറ്റപ്പെട്ട് നിൽക്കുന്നവർ, അവരുടെ അഭിമാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അച്ഛൻ തെറ്റ് ചെയ്യുന്നു, നമ്മളതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും കൊടുക്കും. ഇത് തേജോവധമാണ്. ഒരിക്കൽ അംഗീകരിച്ച് ചെയ്തതായിട്ടാണ് എനിക്ക്. ഇവരുടെ പ്രവൃത്തികൾ, ഇവർ ഈ പരാതി പീഡിപ്പിച്ച് മറ്റേതെന്നൊക്കെ പറയുമ്പോഴും അത് പീഡനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പീഡനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഞാൻ പീഡനത്തിനെതിരൊന്നുമല്ല. കാരണം പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണം, അതിന് ഉടനെ നിയമനടപടി എടുക്കണമെന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. ഞാനാണെങ്കിലും ശരി അങ്ങനെ തന്നെയാണ്. നാളെ ഇനി എൻ്റെ പേരിലും ആരെങ്കിലും കേസ് കൊടുത്താൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഞാൻ ചെയ്തതാണ്, എന്ത് ശിക്ഷ കിട്ടിയാലും ഞാൻ മേടിക്കും, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തെന്ന് തന്നെ പറയും. അത് തൻ്റെ ഇടമുണ്ട് എനിക്ക്, എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ്, അതെ ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്.
കളിയാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ പിടിച്ചിട്ടുണ്ട് എന്നാണ് അത് അത് പറയാൻ നമുക്കൊരു ആർജവം ഉണ്ടാവണം. ഇത് ചുമ്മാ ഇങ്ങനെയായിട്ട് ഈ എലി പൂച്ചയായിട്ട് ഇതിനെ അല്ലെ പൂച്ച എലിയായിട്ട് ഇങ്ങനെ കടിച്ചു മാന്തുന്നത് പോലെ പിടിച്ചിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഓടാനേ സമ്മതിക്കത്തില്ല. അവസാനം എലി ഇങ്ങനെ വട്ടാകം കടിച്ചിങ്ങനെ ഇരിക്കും, അന്ന് നോക്കി ഉടനെ തന്നെ പൂച്ച ചാടി വീഴും. അവൻ ചത്ത പോലെ കുറച്ച് ഇരിക്കും, അപ്പോൾ പൂച്ച ഇങ്ങനെ നോക്കിയിരിക്കും ആ കൊള്ളം, പിന്നെ അനങ്ങാൻ തുടങ്ങുമ്പോൾ ചാടി വീഴും. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ചിലർ ഉയർന്നു വന്ന ചില പൊസിഷനുകളിൽ ഇരിക്കുന്ന ചില ഗ്രൂപ്പുകൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവർ കുലുഷിതമായ ചില പ്രവൃത്തികൾ ആസൂത്രണം ചെയ്തതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പല ആളുകളോട് സംസാരിക്കുമ്പോഴും കേൾക്കുന്നതുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചില വിഭാഗ ഒരു ഗ്രൂപ്പിൻ്റെ ഒന്നര ഗ്രൂപ്പ് എന്ന് വേണേൽ പറയാം, മൂന്ന് ഗ്രൂപ്പുണ്ട്, മൂന്ന് ഗ്രൂപ്പാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിലൊരു ഒന്നര ഗ്രൂപ്പിൻ്റെ പേര് വെളിയിലോട്ട് വരുന്നില്ല, ബാക്കി എല്ലാവരും മുൾമുനെ നിൽക്കുവാണ്. അപ്പം മേൽക്കൈ നിൽക്കുന്ന ഗ്രൂപ്പ് താന്നാൽ മറ്റവർക്ക് പിന്നെ ഇവിടെ കയറി വരാനൊരു സാധ്യതയുണ്ട്. അവരൊരിക്കലും ആ ഭാഗത്തേക്ക് അവർക്ക് എത്തി നോക്കാൻ പറ്റത്തില്ല. മുമ്പ് അതിനകത്ത് ഒരുമിച്ച് നിന്നിരുന്നവർ അതിൽ നിന്ന് തഴയപ്പെട്ട് പുറത്തു പോയതായ ഒരു സാഹചര്യം വന്നപ്പോൾ ഒരു മധുര ഒരു ഒരു ഊച്ചാളി പ്രതികാരം നടത്തി, മധുരപ്രകാരം എന്ന് പറയാൻ പറ്റത്തില്ല, ഊച്ചാളി പ്രതികാരം നടത്തിയതായിട്ടാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് നമ്മൾ തിരിച്ചറിഞ്ഞ് സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ടും കുറ്റക്കാരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ, മാതൃകാപരമായി അവർ ശിക്ഷിക്കപ്പെടണം, മറ്റുള്ളവർക്ക് അതൊരു മാതൃകയാകുന്ന വിധത്തിൽ ശിക്ഷിക്കപ്പെട്ടേ പറ്റത്തുള്ളൂ. അതാ ഞാനും നീയുമായാലും, കാരണം നമ്മുടെ ഒരു രാജ്യത്താണ്, സമൂഹ ജീവിയാണ് അല്ലെ. ഞാനും നീതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിലവിളിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ നീതിക്ക് വേണ്ടിയിട്ട് വളരെ ക്രൂരമായിട്ട് പൈസയുടെ പേരിൽ എന്നെ വളരെ തകർത്ത് എൻ്റെ എനിക്ക് അവകാശപ്പെട്ട നിസാരം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലോട്ടുള്ള വീട് പണിക്ക് മണ്ണടിക്കാൻ വന്ന വണ്ടി കയറ്റിവിടത്തില്ല. നമ്മുടെ വീട്ടിൽ കയറി ഇറങ്ങി നടന്ന ചില മക്കളാണ് ആ സഹോദരങ്ങൾ. വളരെ ക്രൂരമായിട്ടാണ് എന്നോട് പെരുമാറിയത്. ഞാനവരെ നശിപ്പിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും ആഗ്രഹിച്ചില്ല. പക്ഷേ പോലീസുകാർ പോലും അവരുടെ കൂടെയാണ് നിന്നത്. കുറേ ആളുകളുടെ മുക്കാചക്രം കണ്ടിട്ട് അവരുടെ കൂടെ പോലീസുകാർ കവാത്തടിച്ചു. പിന്നെ സായിപ്പനം കാണുമ്പം കവാത്ത് മുറക്കുമെന്ന് പറഞ്ഞ പോലെ അവരുടെ കൂടെ നിന്നു. അതിനുശേഷം ഞാൻ ഇതൊന്ന് നമുക്കൊരു തെളിവ് വേണമല്ലോ, ഇത് സത്യം എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ഞാൻ എപ്പോഴും അതായത് നോക്കുന്നത് ഏത് കാര്യമുണ്ട് എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നോക്കും. ഞാൻ ഫോൺ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു, ഇങ്ങനെ വണ്ടി കയറ്റാൻ ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഇന്ന വീതിയുള്ള വണ്ടികളിൽ അത് റോഡുണ്ടെങ്കിൽ അവിടെ കയറരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇന്ന വാഹനങ്ങൾ കയറരുത് ഞാൻ പറഞ്ഞു, അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ടാക്സി എഴുതി ഒപ്പിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കയറ്റുന്നതിനെന്താ, ഒരു കുഴപ്പമില്ല. ഞാൻ കട്ട് ചെയ്ത് ഇപ്പോൾ അന്ന് അടുത്ത ആൾ വരുന്ന ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഞാൻ വിളിച്ച് ഈ പ്രശ്നം പറയുമ്പോൾ നമ്മളാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഇന്നടുത്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഫോൺ ഉടനെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഈ ഉച്ചാളിത്തരം പോലീസുകാർ ഇവിടെയും കാണിക്കാൻ ഈ സംഭവങ്ങളിലും കാണിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം പോലീസിലും ഇതുപോലെ സ്വാധീനങ്ങളിലും ഗ്രൂപ്പുകളിലും പെട്ട ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിലവിൽ തേജോവധം ചെയ്യപ്പെടുന്നവരല്ല പവർ ഗ്രൂപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പിന്നിലുള്ളവരാണ് അവിടെ അങ്ങനെ വരാത്തവരാണ് പവർ ഗ്രൂപ്പ്. കാരണം അവരുടെ പവറാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചില വ്യക്തികളിലൂടെ. ഇത് പ്രേരിതമാണിത്. ഇത് പുറത്തു വരും, സത്യം പുറത്തു വരും, സത്യം പുറത്തു വരും, സത്യത്തെ നമ്മൾ പുറത്തു കൊണ്ടുവരും. അത് പരസ്പരം താല്പര്യത്തോടെ ഇഷ്ടത്തോടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നീട് വന്നേച്ച് ഇങ്ങനെ പരസ്യമായിട്ട് അതും ഒരു ഉളുപ്പും ഇല്ലാതെ പരസ്യമായിട്ട് ഒന്ന് വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ തന്നെ അറിയാതൊന്നും നടന്നിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ളവൻ പരസ്യമായിട്ട് വിളിച്ചു പറയത്തില്ല, അവൻ കേസ് കൊടുത്തിട്ട് എവിടെയെങ്കിലും പോയി ഒതുങ്ങിയിരിക്കത്തേ ഉള്ളൂ. ഇതുപോലെ പരസ്യമായിട്ട് വന്ന് ചാനൽ ചർച്ച എന്നെ ഇങ്ങനെ പീഡിപ്പിച്ച് വർദ്ധിക്ക എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു അതിജീവിതകൾ വന്നിട്ട് ഇരുന്നും പറയുന്ന അവർ കേസ് കൊടുക്കും, കേസിൽ ഉറച്ചു നിൽക്കും, നീതി കിട്ടാൻ വേണ്ടി ഒരു പോരാടും. പക്ഷേ അവർ ചാനൽ ചർച്ച വന്നിരുന്ന് ഇതുപോലെ വെളുപ്പിക്കാറില്ല. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് പിള്ളേർ പോലും തട്ടിക്കൂട്ട് പടങ്ങൾ, തട്ടിക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടങ്ങൾ, പുതുമുഖങ്ങൾ പുതിയതായിട്ട് വരുന്ന നവാഗതർ തന്നെ ഒരുപാട് പേര് എടുത്ത് വിജയിപ്പിക്കുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾക്ക് അതുപോലെ രണ്ട് ഇവരുടെ പരിചയത്തിലുണ്ട് ഒരുപാട് പേര് കഥ എഴുതുന്നവരും ഒക്കെ ഉണ്ടല്ലോ. ഇവർക്കൊരു ക്ലസ്റ്റർ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് തന്നെ ചെയ്താൽ പോരെ, എന്തിനാണ് മറ്റുള്ളവരുടെ ഇങ്ങനെ കൈനീട്ടി നിൽക്കുന്നത്? എൻ്റെ അടുത്ത സുഹൃത്താണ് ഏറ്റവും ചങ്കിനോട് ചങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരാളാണ് മധു തത്തമ്പള്ളി. അദ്ദേഹം എത്ര സിനിമകൾ ഇപ്പോൾ എടുത്തു, എത്ര തമിഴിലും മലയാളത്തിലുമായിട്ട് ഇപ്പം പുതിയ സിനിമ അടുത്തത് വരുന്നു. അദ്ദേഹം ഒരു കാലത്തൊരു സിനിമ എടുക്കാനോ അല്ലെങ്കിൽ ഒരു ചാൻസിനോ ഒക്കെ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി നിന്ന വ്യക്തിത്വങ്ങളാണ്. ഒരുപാട് വിഷമിച്ച് ഓടി അലഞ്ഞ് കഷ്ടതയും പട്ടിണിയും സഹിച്ച് എനിക്കിതിലൊന്നും ഒന്ന് ഒന്ന് പിടിച്ചു കയറണം,
ജീവനെ എന്നെ ജീവനെ നൽകി, ജീവനെ ഒന്ന് പിടിച്ച് കയറണം, എങ്ങനെയെങ്കിലും ഒരു സിനിമ വന്നേ പറ്റും. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടാ, നടക്കുന്നേ നടക്കട്ടെ, വിട്ടിട്ട് പോകും, വേറെ എന്തെങ്കിലും പണിക്ക് ഇനി ഇങ്ങനെ കഷ്ടം സഹിക്കാതെ എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദുരിതപ്പെട്ടു, പക്ഷെ കയറി വന്നില്ല. ആരെങ്കിലും തടയാൻ പറ്റും, ഏതെങ്കിലും പവർ ഗ്രൂപ്പിന് തടയാൻ പറ്റിയോ? എൻ്റെ പടം തിയേറ്ററിൽ ഓടിയതാണ്, തമിഴ്നാട്ടിലും തിയേറ്ററുകളിൽ ഓടിയതാണ്. പുതിയത് ഇപ്പം ഇറങ്ങും, അത് തിയേറ്ററിൽ ഓടും. ഇതുപോലെ കയറി വരാവുന്നേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ശരീരം കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. പിന്നെ താല്പര്യപ്പെട്ട് പരസ്പരം ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഉണ്ട് വികാരം. പണ്ട് ഏതോ ഒരു കേസിൽ ഞാൻ ഇങ്ങനെ പോലീസുകാരൊരു DYSPയോട് മറ്റേ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങളിങ്ങനെ ഇവിടെ കിഴക്കൊരു എസ്റ്റേറ്റിൽ ഇങ്ങനെ ഇടയ്ക്ക് ഒത്തുകൂടുക. പുള്ളി റിട്ടയർ ചെയ്ത് കഴിഞ്ഞാണ് അല്ല, റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ഇടയ്ക്ക് ആ പുള്ളി അവധിയൊക്കെ എടുത്ത് അവിടെ വരും, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കൂടും. കുറേ കൂട്ടുകാരും ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ഒരു റിട്ടയർഡ് SP ഉണ്ട്, DYSPമാരുണ്ട്, ഇവരെല്ലാവരും കൂടെ ഒന്ന് വലിയൊരു ബഹളമാണ്. അപ്പോൾ അവിടെ അന്ന് ഈ ചാരായമൊക്കെ കിട്ടുമൊക്കെ, അതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ കുടിക്കുകയൊക്കെ ചെയ്യും. ലീഗലായിട്ടുള്ള ചാരായം വന്ന് ആൻറ്റണി നിരോധിക്കുന്നതിനൊക്കെ മുമ്പാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഞായറാഴ്ച രാവിലെ ഇവിടുന്ന് വണ്ടിക്ക് അവിടുന്ന് ബസ്സിന് കയറിയാൽ, ട്രാൻസ്പോർട്ട് ബസ് കയറിയാൽ നേരെ അവിടെ വന്ന് കഴിഞ്ഞ് വൈകിട്ട് അല്ലെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ വീട്ടിൽ വന്ന് റിപ്പോർട്ട് ചെയ്യും. ഭയങ്കര സ്നേഹമായിരുന്നു, വലിയൊരു സുഹൃത്ത് ബന്ധമാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ തന്നെ 10ാം ക്ലാസ്സിലൊക്കെ ഞാൻ വെച്ചിട്ട് ഞാൻ ഈ ഒരു ഗ്യാങ്ങിൽ എനിക്ക് വലിയൊരു സുഹൃത്ത് ബന്ധങ്ങളാണ്. നല്ല ഒരുപാട് അച്ഛായന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന ഇതാണ്. അപ്പോൾ അവിടെ പോലും ഒരു പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളത്, ചില മനുഷ്യരെ ഒതുക്കാനായിട്ട് ഓർഡർ കിട്ടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ഒഴുക്കിനകത്ത്, ഒരു പൈപ്പിനകത്ത് നമ്മൾ വീണ് പോയാൽ ആ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് പിന്നെ അവിടെ ഇങ്ങനെ നമിച്ച് നിൽക്കാതെ പറ്റത്തുള്ളൂ. ഒന്നും എതിർത്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒതുക്കിക്കളയും. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയണം അതൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ ഒരു സമൂഹത്തിൽ, നമ്മൾ ഇന്ന് ഇത്രയും അത്യാധുനികമായൊരു ലോകത്ത് ഇത്രയേറെ നമുക്ക് മാധ്യമങ്ങളും ഇതെല്ലാം വരുമ്പോഴത്തേക്ക് നമ്മൾ കുറേ എത്തിക്സുകൾ നമ്മൾ കാണിക്കണം. മാധ്യമധർമ്മം എന്നത് ഇപ്പം എന്താ പറയുന്നത്, ഈ ആദ്യം നമ്മൾ ധർമ്മം തണ്ടാൻ പോകുമല്ലോ, പിച്ചി എടുക്കാൻ പോകുമ്പോൾ ആദ്യത്തെ 2 ദിവസം ഒരു ഉളുപ്പ് തോന്നും, അയ്യോ എങ്ങനെയാണ് പോയി കൈ നീട്ടുന്നത്. 2 ദിവസം തണ്ടി കഴിയുമ്പോൾ പിന്നെ ആരുടെ മുമ്പിൽ എവിടെയും പോയി നിന്ന് പരിചയമുള്ളവരുടെ ആകട്ടെ ഇല്ലാത്തവരാകട്ടെ തെണ്ടുന്നത് പിന്നെ ഒരു സുഖമാണ്. അത് പിന്നെ 2 ദിവസത്തേക്കുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ കള്ളം പറയാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും ഒക്കെ ഈ മാധ്യമങ്ങൾക്ക് അതിലിരുന്ന് ഘോരഘോരം പറയുന്ന വലിയ ആളായിട്ടിരുന്ന് ജഡ്ജിമാരെ പോലെ ഇരുന്ന് വിധി പറയുന്ന ചില മാധ്യമ വ്യക്തികൾ, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളെ അവർക്ക് ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ഒരു എന്ത് ചെയ്യും? ഇപ്പോൾ ഡോക്ടർമാർ തന്നെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ 500 രൂപ അല്ലെ 100 രൂപ ദരിദ്രനായ ഒരു മനുഷ്യൻ കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേരെ ദ്രോഹിച്ചതൊക്കെ എനിക്കറിയാം. നിസ്സാര പാവപ്പെട്ട മനുഷ്യരെ ഉപദ്രവിച്ചവരൊക്കെ. നമുക്ക് ഒരു പ്രാവശ്യം ഗണേഷ് കുമാർ തന്നെ വയറ് പൊളന്ന് വെച്ചിട്ട് സ്റ്റിച്ചിടാതെ വെറുതെ കെട്ടിവെച്ച് വിട്ടതൊക്കെ നമ്മൾ കണ്ടതൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ദ്രോഹിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല. ഇതുപോലെ തന്നെയാണ് മാധ്യമങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ നമ്മളിത് അമിതമായിട്ട് ഇത് കൊഴിപ്പിക്കാതെ സത്യം പുറത്തു വരാനും സത്യസന്ധമായി പ്രതികരിക്കാനും നമ്മൾ തയ്യാറാകണം. അത് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, താങ്ക് യു. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതൊന്നും പറയാറില്ല, വേണ്ട, പലരും പറയുന്നുണ്ട് ജിജിമോൻ സബ്സ്ക്രൈബ് ചെയ്യാൻ, ചെറുപായി ജിജിബായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ അത് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല, വേണേ സബ്സ്ക്രൈബ് ചെയ്യും, ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി. എൻ്റെ ഒരു ഇഷ്ടത്തിനൊരു സന്തോഷത്തിന് ഞാനങ്ങ് ഇടുന്നതേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.